പി എസ് സി പരീക്ഷകളിൽ ടെൻത്ത് ലെവൽ പ്രിലിമിനറി സിലബസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്ത് പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗമാണ് ഊർജ്ജ മേഖലയിലെ പുരോഗതി എന്ന് പറയുന്നത്. ഊർജ്ജ മേഖലയിലെ പുരോഗതി, എനർജി സെക്ടറിലെ പുരോഗതിയാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനുള്ളിൽ നമുക്ക് പഠിക്കാനുള്ളത് ഒന്ന് കോളിനെ പറ്റി പഠിക്കണം, അത് കൽക്കരിയെ പറ്റി പഠിക്കണം, പെട്രോളിയത്തെ പറ്റി പഠിക്കണം, ആണവ നിലയങ്ങളെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി പോകണം. അത്രയുമാണ് ഈ ഒരു ഭാഗത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ആദ്യം കൽക്കരിയെ പറ്റിയിട്ട് തന്നെ നോക്കാം. കൽക്കരി അഥവാ കോൾ സെക്ടറാണ് അല്ലേ. ഇന്ത്യയിലെ 55% വരുന്ന നമ്മളുടെ എനർജി നീഡുകൾ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യുന്നത് കൽക്കരിയിൽ നിന്നുള്ള ഊർജ്ജം ഉപയോഗിച്ചാണ്. ഇന്ത്യയുടെ 55% വരുന്ന എനർജി നീഡുകൾ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യുന്നത് കൽക്കരി കോൾ എനർജിയിൽ നിന്നാണ്, കോൾ സെക്ടറിൽ നിന്നാണ് കേട്ടോ. ഇനി പറയാൻ പോകുന്ന കുറച്ച് കെമിസ്ട്രിയാണ്. ഈ കൽക്കരിനെ അതിൻ്റെ കാർബൺ കണ്ടന്റ് അനുസരിച്ച്, കാർബൺ എത്രമാത്രം ഉണ്ട് എന്നനുസരിച്ച് നമുക്ക് മെയിൻലി അതിനെ 5 ക്ലാസിഫൈ ചെയ്യാം. 5 പറയുന്നത് ചില ടെക്സ്റ്റ് ബുക്കുകൾ 4 ക്ലാസിഫൈ ചെയ്യുന്നത്, പക്ഷേ 5 വെറൈറ്റീസ് നമുക്ക് പറയാൻ സാധിക്കും. ആദ്യത്തെ എന്ന് പറയുന്നത് ആന്ത്രസൈറ്റ് ആണ് കേട്ടോ. അതായത് ആന്ത്രസൈറ്റ് ആണ്, അത് ഏറ്റവും കൂടുതൽ കാർബൺ കണ്ടന്റ് ഉള്ളത് ആന്ത്രസൈറ്റിലാണ്. ദെൻ അടുത്ത് വരുന്നത് ബിറ്റുമിനസ് ആണ്. ബിറ്റുമിനസ് എന്ന് പറയുമ്പോഴേക്കും ബിറ്റുമിനസിന് ആന്ത്രസൈറ്റിന് അത്രയും കാർബൺ കണ്ടന്റുകൾ ഇല്ല. പക്ഷേ ഈ ബിറ്റുമിനസ് ഒന്ന് ശ്രദ്ധിച്ചു വെക്കണം, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ബിറ്റുമിനസ് ആണ് കേട്ടോ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ബിറ്റുമിനസ് ആണ്. ദെൻ അതുപോലെ തന്നെ അടുത്ത് വരുന്നത് ബിറ്റുമിനസിനെക്കാട്ടിലും കാർബൺ കണ്ടന്റ് കുറച്ച് കുറവ് വരുന്നത് സബ് ബിറ്റുമിനസിനാണ് കേട്ടോ. സബ് ബിറ്റുമിനസ് ആണ് അടുത്ത ക്ലാസിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. ദെൻ അടുത്തത് വരുന്നത് ലിഗ്നൈറ്റ് ആണ്. ലിഗ്നൈറ്റും ശ്രദ്ധിച്ചു വെക്കണം, പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ളതാണ്. ലിഗ്നൈറ്റ് ഡെപ്പോസിറ്റ്സ് ഇന്ത്യയിൽ കാണപ്പെടുന്ന സ്ഥലമാണ് തമിഴ്നാട്ടിലെ നെയ്വേലിയിലാണ് ഈ ഒരു ഡെപ്പോസിറ്റ്സ് കാണുന്നത്. തമിഴ്നാട്ടിലെ നെയ്വേലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ലിഗ്നൈറ്റ് ഡെപ്പോസിറ്റ്സ് കൂടുതലായിട്ടും കാണുന്നുണ്ട്. ദെൻ അടുത്ത് വരുന്നത് പീറ്റ് ആണ്, പീറ്റ് കോക്ക് ആണ്. ഈ പീറ്റ് കോക്ക് എന്ന് പറയുന്നത് ഏറ്റവും കുറവ് കാർബൺ കണ്ടന്റ് ഉള്ള, അപ്പം ഏറ്റവും കൂടുതൽ കാർബൺ കണ്ടന്റ് ഉള്ളത് ആന്ത്രസൈറ്റിലാണ്. ഏറ്റവും കുറവ് കാർബൺ കണ്ടന്റ് വരുന്നത് പീറ്റിലാണ് കേട്ടോ. പീറ്റ്കോക്കിലാണ് ഏറ്റവും, ഏകദേശം ഒരു 40% താഴെയൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ കാർബണിൻ്റെ കണ്ടന്റ് വരുന്നുള്ളൂ. ഇനി കൽക്കരി പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ, കോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ജാർഖണ്ഡാണ്. അതിനുശേഷം വരുന്നത് ഒഡീഷയാണ്. ദെൻ അതിനുശേഷം വരുന്നത് ഛത്തീസ്ഗഡാണ്. അതിനുശേഷം വരുന്നത് വെസ്റ്റ് ബംഗാളാണ്. ദെൻ അതിനുശേഷം വരുന്നത് മധ്യപ്രദേശ്. ഈ ഇതാണ് ഇതിൻ്റെ ഒരു ഓർഡർ പറയുന്നത്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ കൽക്കരി പാടം എന്ന് പറയുന്നത്, ഫസ്റ്റ് കൽക്കരി പാടം എന്ന് പറയുന്നത് വെസ്റ്റ് ബംഗാളിലാണുള്ളത്. വെസ്റ്റ് ബംഗാളിലെ ദാമോദർ നദിയുടെ തീരത്തുള്ള സ്ഥലമാണ്, റാണിഗഞ്ചിലാണ് കേട്ടോ. റാണിഗഞ്ചിലാണ് നമ്മുടെ ആദ്യത്തെ കൽക്കരി പാടം എന്ന് പറയുന്നത്. ഏറ്റവും വലിയ കൽക്കരി പാടവും ഉള്ളത് വെസ്റ്റ് ബംഗാളിൽ തന്നെയാണ്, അത് ജാറിയാണ് കേട്ടോ. ഏറ്റവും വലുതാണ് ജാറി, അതും വെസ്റ്റ് ബംഗാളിൽ തന്നെയാണ്. റാണിഗഞ്ച് എന്ന് പറയുന്നത് ഫസ്റ്റ് ആണ്, അത് വെസ്റ്റ് ബംഗാളിലാണ്, ദാമോദർ നദിയുടെ തീരത്താണ്. ഏറ്റവും വലുതെന്ന് പറയുന്നത് ജാറിയാണ്, അതുള്ളതും വെസ്റ്റ് ബംഗാളിൽ തന്നെയാണ്. റാണിഗഞ്ച് ഉള്ളതും വെസ്റ്റ് ബംഗാളിൽ തന്നെയാണ്, ഓർത്ത് വെക്കണം കേട്ടോ. ഇത്രയുമാണ് കൽക്കരിയുമായിട്ട്, കോൾ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ള കാര്യങ്ങൾ. ദെൻ അടുത്തതെന്ന് പറയുന്നത് പെട്രോളിയത്തെ പറ്റിയിട്ടുള്ളതാണ് പഠിക്കാനുള്ളത്. പെട്രോളിയം ഇമ്പോർട്ടൻ്റ് ആണ്. പെട്രോളിയം ഖനനം എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഇവിടെ തുടങ്ങി വെക്കുന്നത് കൊളോണിയൽ ഇന്ത്യയുടെ കൊളോണിയൽ ഭരണകാലത്താണ്. 1901 December 11 ആസാമിലെ ദിഗ്ബോയിൽ പെട്രോളിയം ആദ്യമായിട്ട് ഖനനം ചെയ്തെടുക്കുന്നത്. ആസാമിലെ ദിഗ്ബോയ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആദ്യമായിട്ട് പെട്രോളിയം ഖനനം ചെയ്തെടുക്കുന്നത്. ഈ ദിഗ്ബോയ് എന്ന് പറഞ്ഞ സ്ഥലത്തിന് കുറച്ചധികം പ്രത്യേകതകളുണ്ട്. ഓയിൽ സിറ്റി ഓഫ് ആസാം എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഓയിൽ സിറ്റി ഓഫ് ആസാം എന്നറിയപ്പെടുന്നത് ഈ ദിഗ്ബോയ് ആണ്. അതുപോലെ തന്നെ ഏഷ്യയിൽ ആദ്യമായിട്ട് പെട്രോളിയം ഖനനം ചെയ്തത്, അതുപോലെ ഏറ്റവും പഴക്കം ചെന്നത് തുടങ്ങിയിട്ടുള്ള എല്ലാ വിശേഷങ്ങളും ഉള്ളത് ഈ ഒരു ദിഗ്ബോയിലുള്ള എണ്ണപ്പാടമാണ്. അതുപോലെ ആദ്യത്തെ റിഫൈനറി ഉള്ളതും, ഇന്ത്യയിലെ ആദ്യത്തെ റിഫൈനറി ഉള്ളതും ദിഗ്ബോയിൽ തന്നെയാണ് കേട്ടോ. ദെൻ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത് ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണെന്നുള്ളതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം എന്ന് പറയുന്നത് മുംബൈ ഹൈ ആണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം എന്ന് പറയുന്നത് മുംബൈ ഹൈയിലാണ്. ദെൻ അടുത്തത് ലോകത്തിലെ ഏറ്റവും വലിയ റിഫൈനറി, ലോകത്തിലെ ഏറ്റവും വലിയ റിഫൈനറി എന്ന് പറയുന്നത് ഇന്ത്യയിലാണ് ഉള്ളത്. ഇന്ത്യയിൽ ഗുജറാത്തിലെ റിലയൻസ് ജംനാനഗർ റിഫൈനറിയാണ് ലോകത്തിലേക്കും വെച്ച് തന്നെ ഏറ്റവും വലിയ റിഫൈനറി. ഈ ഫാക്ച്വൽ ഡേറ്റേഴ്സ് ഒക്കെ പഠിച്ചു വെക്കണം, ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. ഗുജറാത്തിലെ ജംനാനഗർ റിഫൈനറി, റിലയൻസ് ജംനാനഗർ റിഫൈനറിയാണ് കേട്ടോ. റിലയൻസ് ജംനാനഗർ റിഫൈനറിയാണ് ഏറ്റവും, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റിഫൈനറി എന്ന് പറയുന്നത്. ദെൻ അടുത്തത് ഈ ഒരു ഊർജ്ജ മേഖലയിൽ നമുക്ക് പഠിക്കാനുള്ളതെന്ന് പറയുന്നത് നമ്മുടെ ന്യൂക്ലിയർ എനർജിയെ പറ്റിയിട്ടാണ്, ആണവോർജ്ജം എന്ന് പറയുന്നതാണ് അല്ലേ. എന്താണ് ഈ ആണവോർജ്ജം എന്ന് പറയുന്നത്? ആണവോർജ്ജം എന്ന് പറയുന്നത് നമ്മൾ ഇവിടെയും കുറച്ച് കെമിസ്ട്രിയുടെ ആവശ്യമുണ്ട്. അതായത് നമ്മൾ പഠിച്ചിട്ടുണ്ട് ആറ്റത്തിൻ്റെ ഉള്ളിലൊരു ന്യൂക്ലിയസ് എന്ന് പറയുന്ന ഭാഗമുണ്ട് അല്ലേ. ആറ്റത്തിന് ചുറ്റും, ആറ്റത്തിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഇലക്ട്രോൺസ് കറങ്ങി നടക്കുന്ന ഷെൽസ് ഉണ്ട്.
ദെൻ ഇതിൻ്റെ ഉള്ളിൽ ന്യൂക്ലിയസ് ഉണ്ട്. ഇതാണ് ന്യൂക്ലിയസ് എന്ന് പറയുന്ന ഭാഗം. ഈ ന്യൂക്ലിയസിനുള്ള പ്രോട്ടോൺസും ന്യൂട്രോൺസും ഇരിക്കുന്നുണ്ട്. ഈ പ്രോട്ടോൺസിനെയും ന്യൂട്രോൺസിനെയും പരസ്പരം ബന്ധിപ്പിച്ച് നിർത്തുന്ന ഒരു ഫോഴ്സ് ഉണ്ട്, അതാണ് ന്യൂക്ലിയർ എനർജി എന്ന് പറയുന്നത്. ഈ ന്യൂക്ലിയർ എനർജി യൂസ് ചെയ്തിട്ട് നമ്മൾ ഇലക്ട്രിക്കൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു ഇതാണ് ന്യൂക്ലിയർ റിയാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇന്ത്യയിലെ ആദ്യമായിട്ടൊരു ആണവോർജ നിലയം എന്ന് പറയുന്നത് സ്ഥാപിക്കുന്നത്, അല്ലെങ്കിൽ ആണവ വൈദ്യുത നിലയം എന്ന് പറയുന്നത് സ്ഥാപിക്കുന്നത് 1969 ഒക്ടോബർ 28 കേട്ടോ. അത് വരുന്നത് താരാപൂറാണ്, മഹാരാഷ്ട്രയിൽ താരാപൂറിലാണ് ആദ്യമായിട്ട് ഒരു ന്യൂക്ലിയർ പവർ സ്റ്റേഷൻ സ്ഥാപിക്കുന്നത്. ദെൻ ഇന്ത്യയിൽ തന്നെ ആദ്യ ആണവോർജ കമ്മീഷന്റെ ചെയർമാൻ എന്ന് പറയുന്നത് ഡോക്ടർ ഹോമി ജെ ബാബയാണ് കേട്ടോ. ഡോക്ടർ ഹോമി ജെ ബാബയാണ് ആദ്യത്തെ ആണവോർജ കമ്മീഷന്റെ ചെയർമാൻ എന്ന് ആണവോർജ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ എന്ന് പറയുന്നത് ഹോമി ജെ ബാബയാണ്. ദെൻ നമ്മൾ കുറേയധികം ആണവോർജ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ആണവോർജ പോയിന്റ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പല പരീക്ഷകളിലും ചോദിച്ചിട്ടുണ്ട്, ഡേറ്റ് സഹിതം ചോദിച്ചിട്ടുണ്ട്. 1974 May 18 നമ്മൾ ആദ്യത്തെ ആണവ പരീക്ഷണം നമ്മൾ നടത്തുന്നത്. അത് നടത്തുന്നത് രാജസ്ഥാനിലെ പൊഖ്രാനിൽ വെച്ചിട്ടാണ്. പൊഖ്രാൻ 1 എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ ഇതിനൊരു കോഡ് നെയിമുണ്ട്. ആ കോഡ് നെയിം ഇമ്പോർട്ടൻ്റ് ആണ്. സ്മൈലിംഗ് ബുദ്ധ എന്നാണ് കേട്ടോ. സ്മൈലിംഗ് ബുദ്ധൻ ചിരിക്കുന്നു എന്നാണ് ഇതിന്റെ കോഡ് നെയിം. ഈ ഒരു പൊഖ്രാൻ 1 അതുപോലെ തന്നെ ഫസ്റ്റ് ആണവ പരീക്ഷണം നടത്തുന്ന സമയത്ത് ഇവിടുത്തെ പ്രധാനമന്ത്രി പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയാണ്. പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയാണ്. ദെൻ നെക്സ്റ്റ് പരീക്ഷണം വരുന്നത് 1998 May 13 കേട്ടോ. 1998 May 13 വരുന്നത്. അത് പൊഖ്രാൻ 2, രാജസ്ഥാനിലെ പൊഖ്രാൻ 2 എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ കോഡ് നെയിം എന്ന് പറയുന്നത് ഓപ്പറേഷൻ ശക്തി എന്നാണ്. ഇത് നടത്തുമ്പോൾ, ഈ ഒരു പരീക്ഷ നടത്തുമ്പോൾ ഇവിടുത്തെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്, പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത് AB വാജ്പേയി അദ്ദേഹമാണ് കേട്ടോ. AB വാജ്പേയി ആണ് സെക്കൻഡ് ആണവ പരീക്ഷണം ഇവിടെ നടത്തുമ്പോഴുള്ള പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത്. ദെൻ നമുക്ക് ആണവ നിലയങ്ങൾ എവിടെയെല്ലാമാണ്, ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് പഠിക്കണം. തമിഴ്നാട്ടിൽ രണ്ടെണ്ണമുണ്ട്. ഒന്ന് നമുക്കറിയാം, കൂടംകുളം അല്ലെ, പത്രവാർത്തകളൊക്കെ നമ്മൾ കാണുന്നതാണ് കൂടംകുളം. അതുപോലെ തന്നെ കൽപ്പാക്കം. ഇത് രണ്ടും തമിഴ്നാട്ടിലാണുള്ളത്. ദെൻ കർണാടകയിലുണ്ട്. കർണാടകയിലുള്ളതാണ് കൈഗ. ദെൻ അടുത്തത് ഗുജറാത്തിലുണ്ട്. ഗുജറാത്തിലുള്ളതാണ് കക്രാപ്പാർ എന്ന് പറയുന്നത് അല്ലെ. കക്രാപ്പാർ എന്ന് പറയുന്നത് ഗുജറാത്തിലുള്ളതാണ്. ദെൻ മഹാരാഷ്ട്രയിലുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. മഹാരാഷ്ട്രയിലാണ് താരാപൂർ ഉള്ളത്. ആദ്യത്തെ ആണവ വൈദ്യുത നിലയമാണ് താരാപൂർ. ദെൻ അടുത്തത് വന്നിട്ട് രാജസ്ഥാനിലാണ്. രാജസ്ഥാനില് കോട്ടയുണ്ട്, അതുപോലെ തന്നെ റാവത് ഭട്ടയുണ്ട് അല്ലെ. രണ്ടെണ്ണമാണുള്ളത്. ദെൻ അടുത്തത് വന്നിട്ട് ഉത്തർപ്രദേശിലാണുള്ളത്. ഉത്തർപ്രദേശില് നറോറ. ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആണവോർജ നിലയങ്ങൾ എന്ന് പറയുന്നത്. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഇപ്പോൾ കൈക ആണവോർജ നിലയം ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു തുടങ്ങിയിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാം, അല്ലെങ്കിൽ മാച്ച് ദ ഫോളോയിങ് ആയിട്ടും ഈ ഒരു ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പോൾ പഠിച്ചു വയ്ക്കാം. ഇനി ഒരു ജനറൽ ആയിട്ടുള്ള കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത് താപവൈദ്യുതിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇത്രയാണ് ഈ ഒരു എനർജി സെക്ടറിനെ പറ്റിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഡേറ്റ്സൊക്കെ പഠിച്ചു വയ്ക്കാം. ഓക്കെ.